Hi, good day. Namaskaram. Ajish and Idukki Chillies Vlog. Appo nammala ipo nilkunna ee spot ennu parayunnathu enna naadu thanneyana. Idu undo oru pudhiya vadi ivide undayittundu. Nammala kore varshangal munpu nammada rijoy adimari aayitta periyar vali chappathu poi video eduthillarunnu. Annu ee vadi therikkum koop vadi aayirunnu ṭo. Baaki man vadi akkiyayittu kadannayirunnu. Pakshe ippo nilavila idu full tar cheyittundu. ആ കാണുന്ന മലയക്കട ഇങ്ങനെ കേറിയിട്ട് നമുക്ക് മുരിക്കാശ്ശേരി എത്താൻ പറ്റും കേട്ടോ. അതാണ് ഇന്നത്തെ ടാസ്ക്. അപ്പം ഇവിടുന്ന് ഏകദേശം ഒരു 6-8 കിലോമീറ്റർ ഉള്ളൂ മുരിക്കാശ്ശേരി. അപ്പം പോകുന്ന വഴിക്ക് നമ്മൾ ചപ്പാത്ത് പെരിയാർ വാലിയൊക്കെ കടന്ന് പെരിയാറൊക്കെ കുറുകെ കടന്നിട്ട് ഇതാ കാണുന്ന മലയുടെ സൈഡിൽ കൂടെ നമ്മൾ അങ്ങനെ കയറി പോവുകയാണ്. നമ്മുടെ ഈ യാത്രയിൽ നമുക്ക് രണ്ടാളുകളും കൂടി നമ്മുടെ യാത്രയിലെ ഇടവേളയിൽ കൂടാറുണ്ട്. ഇവിടുന്ന് കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ നമ്മുടെ മുല്ലപ്പെരിയാർ സമരത്തിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തില്ലായിരുന്നു. അപ്പോൾ അന്ന് സംസാരിച്ച സന്തോഷ് ഇടുക്കി എന്ന് പറഞ്ഞാലും അതുപോലെ നമ്മുടെ ജോബി പൈനാപ്പിളി എന്ന് പറഞ്ഞ നമ്മുടെ സുഹൃത്തുമുണ്ട്. രണ്ടുപേരും ഇപ്പോൾ ഉടനെ എത്തിച്ചേരും. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേർ ഒരുമിച്ചാണ് ഈ ഒരു കൊച്ചു റോഡ് ട്രിപ്പായിട്ട് പോകുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. മാത്രമല്ല നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഇടുക്കി ചില്ലീസ് മീഡിയ എന്നാണ്, അതും കയറി ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ഇന്നത്തെ പുതിയ പുതിയ കാഴ്ചകളിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മുടെ യാത്ര തുടങ്ങുന്നതിന് മുമ്പ് വേറൊരു വിഷ്വൽ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ശരിക്കും ഈ വിഷ്വൽ കണ്ടാലാണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ജോസേട്ടാ സുഖമാണോ? എന്നോട് കച്ചവടമൊക്കെ ഉണ്ടോ? അടിപൊളിയാണോ? അടിപൊളി അടിപൊളി. ഈ കാണുന്ന ഒരു സ്പോട്ട് കണ്ടോ? ഇതാണ് ചിന്നാർ പുഴ. ഇതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ഒഴുകി വന്ന നിങ്ങൾ കണ്ടോ? അപ്പോൾ ഈ ഒരു മല കണ്ടോ? ഈ മല ഇങ്ങനെ വട്ടം വെച്ചിട്ട് വേണം നമുക്ക് മുരിക്കാശ്ശേരിയിലേക്ക് എത്താൻ വേണ്ടി. അതിനകത്ത് ഈ ഇതിൻ്റെ താഴ്ഭാഗത്തോടെ ഇങ്ങനെ നമ്മൾ പോയിട്ട് നിലവിലെ പെരിയാർ കുറുകെ കടന്ന് അക്കരമലയക്കടെ, അക്കരമല എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു നാടൻ ഭാഷ കേട്ടോ, ആ കാണുന്ന മലയക്കടെ ഇങ്ങനെ വട്ടം വെച്ചിട്ട് നമുക്ക് മുരിക്കാശ്ശേരിയിൽ എത്തണം. നമ്മൾ ഇടുക്കിക്കൊക്കെ പോകുമ്പോൾ ഇവിടെ ജോസിൻ്റെ ചായക്കടയിലൊന്നും കയറിക്കോ. ഇതുപോലെ നല്ല കിടിലം വ്യൂ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഏറെ നേരം ചായയൊക്കെ കുടിച്ച് ഇരിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ് അല്ലേ ജോസേട്ടാ? ടൂറിസ്റ്റുകളൊക്കെ ഇവിടെ നിർത്തുന്നുണ്ടല്ലോ അല്ലേ? ഇത് പകുതിപ്പാലം എന്ന് പറയുന്ന സ്പോട്ടാണ് കേട്ടോ. ഈ പകുതിപ്പാലം എന്ന് പറയുന്ന സ്പോട്ടിൽ നിന്നാണ് നമ്മൾ മുരിക്കാശ്ശേരിയിലേക്ക് തിരിഞ്ഞു പോകുന്നത്. അപ്പം ഇത് മുരിക്കാശ്ശേരിയിലേക്ക് എത്താൻ വേണ്ടി ഒരു എളുപ്പ വഴിയാണ്. ഈ അടുത്ത നാൾ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ പൂർത്തിയാക്കി ടാറിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞത് കേട്ടോ. അപ്പം ഇവിടെ നിന്ന് നമ്മൾ തിരിഞ്ഞു പോകണം. പണ്ട് നമ്മൾ ബൈക്കും കൊണ്ട് ഇതിലൂടെ പോയപ്പോഴുണ്ടല്ലോ, കല്ലുമേ കല്ല് ചാടി ചാടിയൊക്കെ ആയിരുന്നു ഇതിലൂടെ പോയത്. ആ വിഷ്ണു കയ്യിലുണ്ടെങ്കിൽ ഞാൻ ഈ കൂടെ കോപ്പി ചെയ്ത് ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ശരിക്കും പൂർത്തിയായിട്ടില്ല. ഇനി ഒരു 90% മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ. ബാക്കി ഇതിൻ്റെ സൈഡൊക്കെ ഫില്ല് ചെയ്യാനൊക്കെ ധാരാളം കിടക്കുന്നുണ്ട്. അപ്പം ഈ കാണുന്ന ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് മലനിരകളുടെ ഒരു സുന്ദര ദൃശ്യം മാത്രമല്ല, നമുക്ക് അക്കര സൈഡ് നമുക്ക് ഫുള്ള് കാടാണ് കേട്ടോ. ഒരു 10-80 വർഷം പഴക്കമുള്ള പണ്ട് കൂപ്പൊക്കെ വെട്ടിക്കൊണ്ടിരുന്ന ആ ഒരു വഴിയിൽ കൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. തേക്കുന്നുണ്ടെന്നും മുരിക്കാശ്ശേരിയിൽ നിന്നൊക്കെ ഒരു കാലഘട്ടത്തിൽ വലിയ ലോറിയിൽ തേക്കും കൂപ്പൊക്കെ വെട്ടിയിറങ്ങി അങ്ങനെ ഉണ്ടായ ഒരു വഴിയാണ്. പിന്നീട് ഇത് ആളുകൾ എറണാകുളം കോതമംഗലം ഒക്കെ പോകാൻ വേണ്ടി ഒരു കാലഘട്ടത്തിൽ ചൂട്ടൊക്കെ കത്തിച്ച് വന്നുകൊണ്ടിരുന്ന ഒരു വഴിയാണ്. ഇപ്പോൾ ഈ വഴി ഏകദേശം നല്ല രീതിയിൽ ടാറിംഗ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഏകദേശം 90% പണികൾ ഇപ്പോൾ നിലവിൽ തീർന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ പോകുന്ന ഈ വഴിക്ക് സമാന്തരമായിട്ടാണ് നമ്മുടെ പെരിയാർ പുഴ ഒഴുകി പോകുന്നത് കേട്ടോ. അപ്പൊ ഇവിടുന്ന് നമുക്ക് മുരിക്കാശ്ശേരി എത്ര കിലോമീറ്റർ ഉണ്ടാവും? 6 കിലോമീറ്റർ തേക്കുന്നുണ്ട് വഴി അല്ലേ? ശരിക്കും നമ്മുടെ ഈ എറണാകുളത്ത് നിന്നൊക്കെ വരുന്ന ആളുകൾക്ക് ഇതിലോട്ട് പോകണം എളുപ്പമാണ് മുരിക്കാശ്ശേരി. ഏറ്റവും എളുപ്പമാണ്, കാരണം ഈ വഴി കടന്നിട്ട് അവര് ഒന്നുകിൽ ചേരച്ചോട് അല്ലെങ്കിൽ കരിമ്പൻ ഈ രണ്ട് സ്ഥലത്തേക്ക് പോയിട്ട് അവിടുന്ന് മുരിക്കാശ്ശേരിക്ക് പോകണം.
ഇപ്പോൾ നമുക്ക് പാമ്പള അഥവാ പനംകുട്ടി ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ 1 കിലോമീറ്റർ മുമ്പോട്ട് വരുമ്പോൾ ഇടത്തോട്ട് ഈ വഴി തുടങ്ങും. അവിടുന്ന് മൊത്തം 8 കിലോമീറ്ററിൽ മുരിക്കാശ്ശേരിയിലെത്തും. അപ്പം നിലവിൽ ചേർച്ചോട് ചെല്ലണ്ട, കരിമിനും ചെല്ലണ്ട. വഴി നല്ല ടാറിംഗ് വഴിയാണ്. പിന്നെ കുറച്ച് കയറ്റമുണ്ട്, അത് ഇതിലെ പോയാലും കയറ്റമുണ്ട്. അവിടുന്ന് ഇങ്ങോട്ട് വരുന്നവർക്ക്, ഇവിടുന്ന് അങ്ങോട്ട് വന്നവർക്ക്. അതിനൊരു ഉദാഹരണം പറയാം ജീഷേ, ഈ മലയാറ്റൂർ സീസൺ ആകുമ്പോഴേക്കും ഈ കുരിശുമല തീർത്ഥാടനത്തിന് പോകുന്ന ആളുകള്, മുരിക്കാശ്ശേരി എന്നുള്ള ആളുകൾ ഈ വഴി തെളിയുന്നതിന് മുമ്പേ വലിയ കുരിശുകളും അങ്ങനെയൊക്കെ ആയിട്ട് വിശ്വാസികൾ കൂട്ടമായിട്ട് നടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഈ വഴിയാണ്. അപ്പൊ അത്തരത്തിൽ എളുപ്പമുള്ള ഒരു വഴി ആയതുകൊണ്ടാണല്ലോ അവരത് ചൂസ് ചെയ്യുന്നത്. നമ്മൾ ചെല്ലുന്ന ചപ്പാത്തിലേക്കാണ്. ഇവിടം വരെ പ്രളയത്തില് തകർന്നു പോയതാണ്. മുമ്പാണ് ഞങ്ങൾ ഇവിടെ വന്ന് വീഡിയോ എടുത്തോണ്ട് പോയത്. അന്ന് ഇവിടെ കടകളും ധാരാളം ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ഇതിവിടെ പിള്ളേര് കളിക്കുന്ന സ്ഥലങ്ങളും ഒക്കെ ആയിരുന്നു. വളരെ നല്ല സ്ഥലമായിരുന്നു, പക്ഷെ പ്രളയത്തിൽ ഇവിടെ വെള്ളം വന്ന് ഇവിടെ എല്ലാം മൊത്തം പോയി. അപ്പൊ അങ്ങനെ ഒരു പകുതി മുക്കാലും തകർന്ന് ഗതാഗത യോഗ്യം അല്ലാതായി മാറിയ പാലമായിരുന്നു പെരിയാർ വഴി. പിന്നീട് നമ്മൾ ഈ കാണുന്ന ഈ മേഖലയിലൊക്കെ ധാരാളം കടകള് അതുപോലെ ധാരാളം ആളുകൾ. അതിനകത്ത് ഒരു തമാശ എന്താണെന്ന് വെച്ചാല്, ഈ സൈഡിലും മറു സൈഡിലും ഗ്രൗണ്ടുകള്, കുട്ടികൾ കളിക്കുന്ന ഗ്രൗണ്ടുകൾ, വോളിബോൾ കോർട്ടുകൾ, അഖില കേരള വോളിബോൾ ടൂർണമെന്റ് നടന്നിട്ടുണ്ട് ഇവിടെ. ഇവിടെ ചുറ്റും കടകള്, ചായക്കടകള് പല. ഈ പാലം മുഴുവൻ വൈകുന്നേരങ്ങളാകുമ്പോ പല ഏജ് ഗ്രൂപ്പിലുള്ള ആളുകൾ വന്നിരിക്കും. അപ്പൊ പലതരത്തിൽ ഇങ്ങനെ ഗ്യാങ്ങുകളാ, കൊച്ചുകുട്ടികൾ അങ്ങനെ, മുതിർന്നവരങ്ങനെ, പുക വലിക്കുന്നൊരു വേറൊരു ഗ്യാങ് അങ്ങനെയൊക്കെ. അപ്പൊ ഇവിടുന്ന് ഒരുപാട് കലാപരിപാടികൾ ഉണ്ടാകുന്നു. ഓണമൊക്കെ ആകുമ്പോഴേക്കും ഇവിടെ രണ്ട് സൈഡിലും സ്റ്റേജ് ഇട്ടിട്ട് ഇവിടെ കലാപരിപാടികൾ. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ദൂരദർശൻ ഉൾപ്പെടുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടിവിയുടെ ഒരു കാലഘട്ടത്തിൽ ഏതെങ്കിലും ഒരു ടിവിയൊക്കെ ഉള്ള ഒരു വീട്ടില് അപ്പൊ മുഴുവൻ ആളുകളും വരികയാണ്. അപ്പൊ ഇത് ഇവിടുത്തെ ഒരു കമ്മ്യൂണിറ്റി ഹാളാണ് തൊട്ട് താഴെ കണ്ടത്. ശരിക്കും നമ്മുടെ ഈ അറിയപ്പെടുന്ന സ്ഥലം പെരിയാർവാലി ചപ്പാത്ത്. കാരണം ഇതിന്റെ മുകളിൽ ഈ വരുന്ന എല്ലാ പാലങ്ങൾക്കും പൊതുവേ ഇവിടെ പറയുന്ന ചപ്പാത്ത്, ചപ്പാത്ത് എന്ന് പറഞ്ഞ കരിമൻ ചപ്പാത്ത്, അയ്യപ്പൻ കോവിലെ ചപ്പാത്ത്, മുകളിൽ ചപ്പാത്ത്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞ പകുതിപ്പാലം പെരിയാർവാലി ചപ്പാത്ത്. കഞ്ഞിക്കുഴി പഞ്ചായത്തിന്റെ കീഴിൽ വരുന്ന പെരിയാർ പനങ്കയത്തില് പെർമിറ്റോടുകൂടി അന്ന് ഈ മൈനിങ് ജിയോളജിക്കാരും പഞ്ചായത്തുകാരും എല്ലാം കൂടെ കൊടുക്കുന്ന പെർമിറ്റില് ഈ 100 കണക്കിന് ടിപ്പറുകൾ വന്ന് മണൽ ഖനനം നടത്തി എടുത്തുകൊണ്ട് പോയിക്കൊണ്ടിരുന്ന 1000 കണക്കിന് ആളുകൾക്ക് ഉപജീവന മാർഗമായിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. ഇപ്പൊ അതെല്ലാം നനച്ചിട്ട് ഇപ്പൊ ഓരോ മഴക്കാലത്തും പ്രളയത്തെ പേടിക്കുക. അതായത് പുഴ മൊത്തം പിന്നീട് എന്ത് ചെയ്യുന്ന വെച്ചാൽ മണൽ വന്ന് നികന്ന് ഈ പ്രളയം വരുമ്പോഴും ഡാം തുറക്കുമ്പോഴും ചെളിയും മണലും എക്കലും എല്ലാം വന്ന് അടിഞ്ഞ് പുഴ നികന്നു പോയി. അപ്പൊ സൈഡിലെ മലഭാഗങ്ങളെല്ലാം ഇടിഞ്ഞു തുടങ്ങി. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേക്കും പുഴ നികന്നും മലയിടിഞ്ഞും പ്രകൃതി വളരെ ഭയങ്കര ദോഷമായിട്ടാണ് ഇപ്പൊ ശരിക്കും ഇവിടെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. നമ്മുടെ ഈ ഫ്രണ്ടിൽ ഭയങ്കര രസമുള്ള ഒരു മലയാണ്. ഇത് മഴക്കാലം ആകുമ്പോൾ മുകളിൽ നിന്ന് ഇങ്ങനെ അത്ര ഹൈറ്റിൽ നിന്ന് ഇങ്ങനെ ഈ പാലൊക്കെ വന്ന് വീഴുന്ന പോലെ വെള്ളം വരും. ഒരു 500-ലധികം കുടുംബങ്ങൾ ആ കാലഘട്ടത്തിൽ ഇവിടെ താമസിച്ചോണ്ടിരുന്നു. അല്ല, ഒരുപാട് കുടുംബങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പൊ എന്താന്ന് വെച്ചാൽ എല്ലാവരും ഇവിടെ നിന്നെല്ലാം വിട്ടുപോയി. അപ്പൊ ഇവരെല്ലാം പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ ഇലക്ട്രിസിറ്റി വരുന്നതും ഇവിടെ റോഡ് വരുന്നത്. അപ്പൊ ഒരു ഗതാഗത യോഗ്യമായ ഒരു അടിസ്ഥാന സൗകര്യം വന്നപ്പോഴേക്കും ഇവരെല്ലാം കൂടുതൽ നല്ല സൗകര്യങ്ങളുള്ള സ്ഥലത്തേക്ക് പോയി. അവരുടെ എല്ലാ ഫാമിലി ടൗണുകളിലേക്ക് മാറി. ഇതിപ്പോ അവരുടെയൊക്കെ ഈ ഒരു പോർഷനൊക്കെ അവരുടെ സ്ഥലങ്ങളായിരുന്നു. ഇപ്പൊ നമ്മൾ ഇതിന്റെ മുകളിൽ കാണുന്നത് ജ്യോതിഷന്റെ സ്ഥലമായിരുന്നു. ഈ കാണുന്ന എല്ലാം മനേഷിന്റെ ജ്യോതിഷന്റെ. ഇതിപ്പോ അവരുടെ വണ്ടിയാണ്, അവരിവിടെ ആരോ വന്നിട്ടുണ്ട്. പറഞ്ഞ ശബരിമല സമയമാകുമ്പോ ഇവിടുന്ന് കെട്ടുനിറ നടത്തി പുഴ നടന്നിറങ്ങി കടന്ന് മല കയറി അങ്ങനെ പോയിക്കൊണ്ടിരുന്നേ. പക്ഷെ അന്നൊക്കെ അതൊരു ഭയങ്കര രസമുള്ളൊരു അനുഭവമായിരുന്നു. പിന്നീടായി കഴിഞ്ഞപ്പോഴേക്കും ആളുകളെല്ലാം ഇവിടുന്ന് കൂട്ടത്തോടെ പൊഴിഞ്ഞു പോയി. ഇപ്പൊ വഴി വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ എല്ലാം പൊഴിഞ്ഞു. ഇപ്പൊ റോഡുകളെല്ലാം തന്നെ ഗതാഗത യോഗ്യമായി. ശരിയല്ലേ ജോബി? ജോബിയുടെ ഒരു അഭിപ്രായത്തിലും അതങ്ങനെ തന്നെയല്ലേ? ശരിയല്ലേ അജീഷ്? ഇപ്പം എനിക്ക് തോന്നുന്നു ഇടുക്കി മൊത്തം സഞ്ചരിക്കുന്നവരാണ് നിങ്ങളൊക്കെ സഞ്ചരിക്കുന്നത്. റോഡുകളുടെ വികസന കാര്യത്തിൽ നമുക്ക് നമ്മളുടെ അധികാര സ്ഥാനത്തുള്ള നേതാക്കന്മാരെയും മന്ത്രിമാരെയും അല്ലെ പൊതുപ്രവർത്തകരെ എല്ലാം നമ്മൾ അഭിനന്ദിച്ചേ പറ്റും. We'll be right back.
ശരിക്കും നമ്മുടെ ഈ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് നേരെ തേക്കുന്നുണ്ട് പറയുന്ന ഒരു ഗ്രാമത്തിലേക്കല്ലേ? ഇതിപ്പോ ഇവിടെ നേരെ ചെല്ലുന്നത് പള്ളിക്കൂട സിറ്റി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്, അഥവാ കളരിത്തണ്ട് എന്ന്. ഞാൻ ചോദിക്കട്ടെ, നമുക്ക് ഏറ്റവും നല്ല കൊക്കോ പരിപ്പ് കിട്ടുന്ന സ്ഥലം നമ്മൾ ഈ കയറി ചെല്ലുന്നുള്ളു. ആ ഈ സ്ഥലങ്ങളിലാണ് ഏറ്റവും നല്ല കൊക്കോ. അതായത് മറ്റു സ്ഥലത്തെ കൊക്കോ മോശമാണെന്നല്ല, പരിപ്പിന്റെ കുറച്ചും കൂടെ അതുപോലെ വില കുറച്ചും കൂടെ കൂടുതൽ കിട്ടുന്നത് അങ്ങനെയൊക്കെ. ഇവിടെ മൊത്തം കൂടുതൽ കൊക്കോ കർഷകരാണ്. കഴിഞ്ഞ ഈ സീസണില് കൊക്കോയ്ക്ക് അപ്രതീക്ഷിതമായിട്ട് കൊക്കോ പരിപ്പിന് ഒരു വില കയറ്റം ഉണ്ടായി. നാട്ടിലെല്ലാവരും ലക്ഷക്കണക്കിന് മുതലാളിമാരായി, പക്ഷേ അതിനകത്ത് ചോക്ലേറ്റ് കമ്പനികളുടെ വലിയൊരു ചതി ഉണ്ടായിരുന്നു, അതാരും തിരിച്ചറിയുന്നില്ല. വഴിയുണ്ട് വലത്തോട്ട് പോകുന്നത്. എന്താണ് ഇതിന്റെ മുകളിൽ, നമ്മുടെ സ്ഥലപ്പേര് കറക്റ്റ് അറിയില്ല എങ്കിലും ചപ്പാത്തിന്റെ മുകൾ ഭാഗമായിട്ട് വരും. ചപ്പാത്തിന്റെ മുകൾ ഭാഗം ഇത് അത്യാവശ്യം. ഈരത്തോട് പകുതിപ്പാറത്ത് നിന്ന് നമ്മുടെ ഇടവഴി കയറിയിട്ട് പെരിയാർ വാലി ചപ്പാത്ത് വഴി നമ്മളിപ്പോ എത്തിയിരിക്കുന്ന ഈ സ്പോട്ട് എന്ന് പറയുന്നത് കളരിത്തണ്ട എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ ശരിക്കും ധാരാളം കൊക്കോ മേഖല, കൊക്കോ കൃഷിയുടെ മേഖലയാണ് കേട്ടോ. അപ്പം ഇവിടെ ശരിക്കും ഈവനിങ് ടൈമിൽ ധാരാളം ആളുകളൊക്കെ ഉണ്ടാവുന്നു. പക്ഷെ നമ്മൾ വന്ന ഒരു ടൈം എന്ന് പറയുന്നത് ഉച്ച ടൈമാണല്ലോ, അതുകൊണ്ട് ധാരാളം ആളുകളൊന്നുമില്ല. പക്ഷെ നൊസ്റ്റാൾജി ഉണർത്തുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഇതുണ്ടോ വടംവലി പ്രാക്ടീസ് ചെയ്യുന്ന ഒരു സംഭവം നമുക്കിവിടെ കാണാൻ പറ്റും. ചെറിയൊരു മൂന്നാല് കടകളൊക്കെ നമുക്കിവിടെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം ഇവിടെയുള്ള ആളുകൾക്ക് സാധനമൊക്കെ മേടിക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ കൊച്ചു കടകളൊക്കെ ഉണ്ട്. ഇത് കൊക്കോടെ കേന്ദ്രമാണ്, കൊക്കോ പരിപ്പിന്റെ കേന്ദ്രമാണ്. ഒരുപക്ഷെ ഇടുക്കി ജില്ലയിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള അല്ലെങ്കിൽ ഗുണമേന്മയുള്ള കൊക്കോ പരിപ്പ് ഉത്പാദിപ്പിക്കുന്നത് ഈ ഒരു സ്പോട്ടാണ്. അത് മുരിക്കാശ്ശേരി തേക്കുന്നുണ്ട്, അതുപോലെ കളരിത്തണ്ട് എന്ന് പറയുന്ന ഈ ഒരു സ്പോട്ടിലാണ് കൊക്കോ പരിപ്പ് ഏറ്റവും ഗുണമേന്മയുള്ളത് ഉത്പാദിപ്പിക്കുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാല് വേറെ വ്യൂ നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ പെരിയാറ് ഇഞ്ചോരക്കുത്തും അങ്ങനെ കരിമ്പം തൊട്ട് ഇങ്ങനെ ഒഴുകി വരുന്ന മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച നമുക്ക് ഇവിടെ വന്ന് കാണാൻ പറ്റും. ചുറ്റുപാടുള്ള മലനിരകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസാധ്യമായ ഒരു കാഴ്ചയല്ല. ഇതൊരു ടൂറിസ്റ്റ് ആയിട്ട് നിങ്ങൾ ഇടുക്കിയിലേക്ക് വന്നാൽ കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയല്ല കേട്ടോ. ഇത് കൃഷിപ്പണിയാണോ? ഈ കണ്ണ കടയാ? ആ ഓക്കെ ഓക്കെ. എന്താ കൃഷിയൊക്കെ ഉള്ളത്? ആ ഉണ്ട്. നമുക്ക് നമ്മുടെ പെരിയാറല്ലേ ചേട്ടാ ഈ ഒഴുകി പോണത്? പെരിയാറാണ്. എവിടം വരെ കാണാൻ പറ്റും പെരിയാറിനെ? ആ ചേർച്ചോട് പാലത്തിന്റെ താഴ്ഭാഗമാണ് കാണുന്നത് അല്ലേ. ഇവ ശരിക്കും ഇവിടെ എന്തോരോ ആളുകൾ ഇപ്പൊ നിലവിൽ ഇവിടെ താമസിക്കുന്നുണ്ട്? 125 വീട്ടുകാർ ഉണ്ട്. എല്ലാവരും മുരിക്കശ്ശേരി വാത്തിക്കുടി പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെടുന്നവരായിരിക്കും അല്ലേ. ആ ഇപ്പൊ എന്തായിരിക്കും കൃഷി ഇവിടെ ഈ മേഖലയിൽ? ആ കൊക്കോ റബ്ബറാണ് മെയിൻ ആയിട്ട് അല്ലേ. ഇപ്പൊ കൊക്കോ പരിപ്പൊക്കെ ഉണ്ടോ? കൊക്കോ പരിപ്പൊക്കെ ഉണ്ടോ? ഉണ്ട്. ഇപ്പൊ ഈ വഴി ഇപ്പൊ തെളിഞ്ഞുകൊണ്ട് ധാരാളം വാഹനങ്ങളൊക്കെ ഇതിലൂടെ കയറി വരുന്നുണ്ടോ? ഉണ്ടല്ലേ. ശരി, കാറിന്റെ ഫ്രണ്ട് നിങ്ങൾക്ക് നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഇത് എങ്ങനെയാണ് ഈ വഴി എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതുപോലെ എസ് വളവ് പോലുള്ള വഴികളെയാണ് നമ്മൾ കയറി പോണെ. ഇതൊക്കെയാണ് ഇടുക്കിയിലെ വഴികളുടെ ഒരു അവസ്ഥ കേട്ടോ. ശരിക്കും പണ്ടത്തെ കാലത്ത് ഇവിടെയൊക്കെ വാഹനങ്ങൾ കയറി പോകണമെങ്കിൽ നമ്മുടെ അപ്പം ഗിയറുള്ള ജീപ്പിലേ, അതായത് ഫോർ വീല് ജീപ്പ്, നമ്മുടെ ഞങ്ങളുടെ ഇടുക്കിയാർ അങ്ങനെ പറയണം അപ്പം ഗിയർ എന്നൊക്കെ. അപ്പൊ അങ്ങനെ ഹനുമാൻ ഗിയറുള്ള ജീപ്പൊക്കെ ആയിട്ട് ഓടി കയറിക്കൊണ്ടിരുന്ന വഴിയാണ്, അതാണ് നമ്മളിപ്പോ കാറും കൊണ്ട് കയറി പോകണം കേട്ടോ. അപ്പൊ നമ്മുടെ നാടൊക്കെ എന്തോരം വികസിച്ചു എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ഓർക്കണം. കിലോമീറ്റർ കൂടെ ഉള്ളൂ നമുക്ക് മുരിക്കാശ്ശേരിയിലേക്ക്. ഇനിയുള്ള വഴികളൊക്കെ ധാരാളം ആളുകളൊക്കെ താമസമുണ്ട്, കൃഷിയിടങ്ങളുണ്ട്. കൊക്കോ, ജാതി, കുരുമുളക്, റബ്ബറ്, തെങ്ങ്, ഇതാണ് പ്രധാനമായിട്ടും ഈ നാട്ടിലുള്ള നാണ്യവിളകൾ. നാണ്യവിളകൾ നമുക്ക് കുറേ സാധനങ്ങൾ നമുക്ക് ഈ കാണാൻ കിട്ടും. എന്ന് വെച്ചാല് പണ്ടൊക്കെ ഈ നാര് എന്ന് വെച്ചാൽ നാര് അങ്ങനെയുള്ള സാധനങ്ങൾ, അതുപോലെ ഞൊട്ടാഞ്ഞൊടിയൻ. ഞൊട്ടാഞ്ഞൊടിയൻ ഇപ്പൊ ഭയങ്കര വിലയാ. ഞൊട്ടാഞ്ഞൊടിയൻ ഹാർട്ടിന് നല്ലതാന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ കട്ടപ്പന ഒരാള് 1000 രൂപയ്ക്ക് 1 കിലോ കൊടുക്കുന്നത്. അതുപോലെ ഈ ബ്ലൂബെറി എന്ന് പറയുന്ന സാധനമുണ്ട്, അത് അതൊക്കെ പണ്ട് ഇവിടെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ അതൊന്നുമില്ല. ശരിക്കും ഞൊട്ടാഞ്ഞൊടിയൊക്കെ എന്തോരം ചെറുപ്പത്തിൽ കഴിച്ചിട്ടുണ്ടായിരുന്നു. ജോബി ശരിയല്ലേ, കയ്യിലിട്ട് ഇങ്ങനെ ഉരുട്ടും തക്കാളിപ്പഴം പോലെ ആകുമായിരുന്നു. അതുപോലെ പീരിപ്പെട്ടിക്ക എന്നൊക്കെ പറഞ്ഞ സാധനം ഓർക്കുന്നുണ്ടോ? പീരിപ്പെട്ടിക്ക പീർപ്പടിക്ക് എവിടെ പോയി കാണാൻ പോലും ഇല്ല. അതുപോലെ ഇവിടെ കാട്ടുപാവയ്ക്ക് കാട്ടുപാവയ്ക്ക് ഉണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ വേറെ മറ്റേ ചെറിയ തക്കാളി, ചെറിയ തക്കാളി, കാട്ടുതക്കാളി, അയ്യോ എന്തോരം കറിവെച്ച് കഴിക്കുമായിരുന്നു. പിന്നെ വേറെ സാധനം ഉണ്ടായിരുന്നു ജോബി, ഏതെന്നറിയോ? നമ്മുടെ പണ്ട് മീനിന്റെ കൂടെ ഇടുന്ന ഒരു പുളി ഉണ്ടല്ലോ, അതൊരു ചുവപ്പ് കളറുള്ള, എന്റെ പേര് എനിക്ക് മറന്നു കിട്ടോ. ഇപ്പൊ അത് ഭയങ്കര വില. ഞാൻ കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ കണ്ടു ഇങ്ങനെ സാധനം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ധാരാളം ഉണ്ടായിരുന്നു. ഇവിടെ മുതല് ഇനി നല്ല ജനവാസ മേഖലയാണ് എന്ന് വെച്ചാൽ, ഒരു സത്യം പറഞ്ഞാൽ നമുക്ക് ഒരു ലക്ഷറീസ് ആയിട്ട് താമസിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു അന്തരീക്ഷവും അതുപോലത്തെ നല്ല വീടുകളും. അതായത് സന്തോഷമായി, ഇത് ഇവിടെയൊക്കെ ഒരു കാലഘട്ടത്തിലേ
കിണ്ടിന് കണക്കിന് മുളക് പറിച്ചോണ്ടിരുന്ന നാടാണ്. അതായത് പച്ചക്കുരുമുളകും ഉണക്കക്കുരുമുളകും ഒക്കെ ഇവിടുന്ന് വന്നതുപോലെ വേറൊരു സ്ഥലത്തൊന്നും വന്നിട്ടില്ല. കയറി വന്നു കഴിഞ്ഞപ്പോഴേ ഇതേ ഇവിടെ ഒരു അടിപൊളി വ്യൂ നമുക്ക് കണ്ടു കേട്ടോ. ഒരു മൂന്നാല് തെങ്ങ് ഇങ്ങനെ ആകാശത്ത് ഉയർന്നു നിൽക്കുന്ന ഒരു കൊച്ചു വീട്, കൊച്ചു വീടല്ല കേട്ടോ, അത്യാവശ്യം നല്ല അടിപൊളി വീടാണ്. അപ്പോൾ ഈ വീടിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ചുറ്റുപാട് മലനിരകളുടെ ഒരു സുന്ദര ദൃശ്യം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. എൻ്റെ പോലെ ഒരു രക്ഷയില്ലാത്ത വൈബാണ് കേട്ടോ. നോക്കിയേ, അപ്പം നമ്മൾ കയറി വന്ന വഴികളും മങ്കുവ ചിന്നറ ആ ഒരു മേഖലയൊക്കെയാണ്. അപ്പം ഇതിനോട് ഇങ്ങോട്ട് വന്നാൽ ഇവിടെ നമുക്ക് വേറൊരു റേഞ്ചിലുള്ള കാഴ്ച നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്താണെങ്കിൽ നമ്മുടെ വണ്ടി ഇവിടെ ഒതുക്കിയിരിക്കുകയാണ്. ഇത് ഈ പറമ്പിലൊക്കെ ധാരാളം ജാതിത്തോട്ടങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇവിടെയൊക്കെ ഞാൻ പറഞ്ഞില്ല ജാതി കൃഷിയൊക്കെ ഉള്ള ഒരു മേഖല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഇവിടെ ഈ വഴിയുടെ മെയിൻ്റനൻസ് പണികളും കാര്യങ്ങളൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ചെല്ലുന്നത് തേക്കിൻതണ്ട് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. തേക്കിൻതണ്ട് ഈ തേക്കിൻതണ്ട് റേഷൻ കടയുണ്ട്, ചായക്കടകളുണ്ട്. ഏറ്റവും പേരെടുത്ത സ്ഥലം ഇതല്ലേ? അത്യാവശ്യം ഒരു കാലഘട്ടം ഇപ്പോഴേ ഈ വഴി ഇപ്പൊ തന്നെ നമ്മളുടെ എന്താണ് ഇപ്പോഴത്തെ സർക്കാരിന്റെ ഒരു രീതി അനുസരിച്ച് ട്രാൻസ്പോർട്ട് മിനിസ്റ്ററും അവരുടെ വകുപ്പും എല്ലാം ചേർന്ന് പുതിയ ഈ ഗതാഗത യോഗ്യമായ വഴികൾക്ക് അപ്രൂവൽ കൊടുത്തുകൊണ്ട് പുതിയ ബസ് സർവീസുകൾ തുടങ്ങാൻ വേണ്ടി വരും. ഈ വഴിയൊക്കെ അത് സാങ്ഷൻ ആയിട്ടുണ്ട്. അപ്പൊ എനിക്ക് നമ്മളീ കാണുന്ന ഒരു സ്പോട്ട് തേക്കുന്നുണ്ട്. മുരിക്കാശ്ശേരി തേക്കുന്നുണ്ട് എന്ന് പറഞ്ഞ ഒരു പഴയ ഒരു കാർഷിക വിപണന കേന്ദ്രമാണ് തേക്കുന്നുണ്ട്. ഇപ്പോഴും ധാരാളം കടകളും ആളുകളും ഒക്കെ ഇവിടെ താമസിക്കുന്നുണ്ട്. ഇവിടെ കണ്ടോ, ഇവിടെ ഉച്ചയാകുമ്പോൾ കടകളൊക്കെ അടയ്ക്കും. എന്താ കാര്യം എന്ന് ചോദിച്ചാല് രാവിലെ എല്ലാവരും വന്ന് പാല് കൊടുക്കുന്നു, സാധനങ്ങൾ മേടിക്കുന്നു, ചായ കുടിക്കുന്നു, പത്രം വായിക്കുന്നു, അതിനുശേഷം അവരെല്ലാവരും കൃഷിപ്പണിക്ക് പോകും. അപ്പൊ ആളുകളെല്ലാം പറമ്പിൽ പണിയാൻ പോയിട്ട് ഇനി എല്ലാവരും പണിയെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം വരുമ്പോ ഈ കടയൊക്കെ അങ്ങ് തുറക്കും. അതാണ് ഇടുക്കിയിലെ ഒട്ടുമിക്ക ഗ്രാമങ്ങളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. പിന്നെ പൊതുവെ കച്ചവടം കുറവാണ്, ആളുകള് സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടുന്ന ഒരു സമയമാണ്. അപ്പൊ അതുകൊണ്ട് വ്യാപാരി വ്യവസായ അസോസിയേഷൻസിന്റെ കീഴിലുള്ളതും അല്ലാത്തതുമായ കടകളെല്ലാം വളരെ ബുദ്ധിമുട്ട് സഹിക്കുന്ന ഒരു സമയമാണ്. പിന്നെ ഈ ഓൺലൈൻ കച്ചവടക്കാരുടെ ഒരു അതിക്രമമേ അതും പറഞ്ഞു പോണം. കാരണം അതായത് നമ്മൾ ലാഭത്തിൽ സാധനം മേടിക്കും, പക്ഷെ പ്രളയോ അല്ലെങ്കിൽ ഉരുളുപൊട്ടലോ വെള്ളപ്പൊക്കോ ഒക്കെ വരുമ്പോൾ നമ്മുടെ നാട്ടിലെ കടക്കാരായ എന്തെങ്കിലും നമുക്ക് തരാനുള്ളൂ. ഈ പറയുന്ന ഏതെങ്കിലും ഓൺലൈൻ സ്ഥാപനങ്ങൾ നമുക്ക് പ്രളയത്തിന് ഇത്ര ഫണ്ടൊന്നും തന്നു എന്ന് പറഞ്ഞിട്ട് എവിടെയെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ടോ? ഈ തൊട്ടടുത്ത വയനാട് ദുരന്തത്തില് വ്യാപാരി വ്യവസായികള് ആ സുഹൃത്തുക്കള് ചെയ്ത നന്മ നമുക്ക് മറക്കാൻ പറ്റില്ല. മറക്കാൻ പറ്റത്തില്ല. ലെഫ്റ്റ് പോവാം, നമുക്ക് ഇതിലേ പോവാം. ഇതാണ് കയറ്റം കുറഞ്ഞ വഴി മുരിക്കാശ്ശേരിയിലേക്ക്. അപ്പൊ നമ്മള് ഏകദേശം മുരിക്കാശ്ശേരിയിലേക്ക് അങ്ങനെ അടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഏകദേശം ഒരു 1 കിലോമീറ്റർ താഴെ ഉള്ളൂ. സന്തോഷി, 1 കിലോമീറ്റർ ഇല്ലേ? 1 കിലോമീറ്റർ ഇല്ല. ഇല്ല. മുരിക്കാശ്ശേരി പട്ടണത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. മുരിക്കാശ്ശേരി പട്ടണത്തിലെ പഞ്ചായത്ത് ജംഗ്ഷനിലേക്കാണ് നമ്മൾ കയറി വന്നിരിക്കുന്നത്. ഇവിടെ കയറി ചെല്ലുന്നവർക്ക് നല്ലൊരു ഹോട്ടലുണ്ട് കേട്ടോ, NSM എന്ന് പറഞ്ഞിട്ട്. ഏകദേശം 1 കിലോമീറ്റർ നീളത്തിലുള്ള ഒരു ടൗണാണ്. മുരിക്കാശ്ശേരി മാത്രമായിട്ടൊരു വീഡിയോ നമ്മൾ അടുത്ത ദിവസങ്ങളിൽ ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ പോകുന്ന വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുരിക്കാശ്ശേരി തോപ്രാംകുടി കട്ടപ്പന റൂട്ടിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ബാക്ക് സൈഡ് നമ്മൾ വന്ന വഴിയിൽ നിന്ന് റൈറ്റ് പോയി കഴിഞ്ഞാൽ ജംഗ്ഷനിടത്തോട്ട് പോയി കഴിഞ്ഞാൽ കമ്പ്ലിയുടെ അടിമാലി പോവാം. ബാക്ക് സൈഡിലേക്ക് തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ ചെറുതോണി കരിമൺ പോകാൻ പറ്റും കേട്ടോ. അപ്പം കമ്പ്ലിയുടെ അടിമാലി എന്ന് പറഞ്ഞാൽ എറണാകുളം സൈഡിലേക്കും എല്ലാം പോകുന്നവര് ഇപ്പൊ ഇതിലേക്ക് ഈ വഴി തെളിഞ്ഞു കഴിഞ്ഞാൽ അതിലേ പോകും. നമ്മുടെ സലീം സൂപ്പർ മാർക്കറ്റ് റൈറ്റ് സൈഡ് അൽഫോൺസ ഹോസ്പിറ്റലാണ്. റൈറ്റ് സൈഡ് അൽഫോൺസ ഹോസ്പിറ്റൽ. മഹേഷിന്റെ പ്രതികാരം ഷൂട്ട് ചെയ്തത് ഇവിടെയാണ് അൽഫോൺസ ഹോസ്പിറ്റലാണ്. ഇനി ലെഫ്റ്റ് സൈഡിൽ നമ്മുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഉണ്ട്. നമുക്കപ്പോ ഇവിടെ തിരിച്ച് ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡ് കേറി ഹോസ്പിറ്റൽ കിട്ടും. അപ്പൊ ഇവിടെ നമുക്ക് പ്രൊഫഷണൽ കോളേജ് ഉണ്ട് കേട്ടോ, 2 കോളേജ് ഉള്ള സ്ഥലമാണ്. സെപ്പറേറ്റ് മുരിക്കാശ്ശേരി ചെയ്യുമ്പോ നമ്മള് ആ വീഡിയോ എടുക്കാം. ഇവിടുത്തെ ബസ് സ്റ്റാൻഡാണ്. ബസ് സ്റ്റാൻഡ് എന്ന് പറയുമ്പോൾ തന്നെ ഇത് വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത്.